സൗദി അറേബ്യയോട് വളരെ അപ്രതീക്ഷിതമായ ഒരു തോൽവി വഴങ്ങിയതിനു ശേഷം അർജന്റീനയുടെ സൂപ്പർ താരവും ലോക ഫുട്ബോളിലെ ഇതിഹാസ താരവുമായിട്ടുള്ള ലയണൽ മെസ്സി പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പായിട്ട് കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും മറ്റുമായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 2022 ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഇത് നിരാശാജനകമായിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. ഏതായാലും മത്സരശേഷം അവരുടെ നായകനായിട്ടുള്ള ലയണൽ മെസ്സി പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഞങ്ങളെ വിശ്വസിക്കാൻ ഞാൻ ആരാധകരോട് ആവശ്യപ്പെടുന്നു. ഈ സംഘം അവരെ നിരാശരാക്കില്ല. എല്ലാവർക്കും ഇത് വളരെ കഠിനമായ പ്രഹരണമാണ്. ഇതുപോലെ ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു കാരണത്താലാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒഴിവാക്കലുകളൊന്നുമില്ല. ഞങ്ങൾ എന്നത്തേക്കുമായി കൂടുതൽ ഐക്യപ്പെടാൻ പോവുകയാണ്. ഈ ടീം ശക്തമാണ്. ഞങ്ങൾ ഇത് മുൻകാലങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഒരു കാരണത്താലാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. വരാനിരിക്കുന്ന കാര്യങ്ങൾക്കായി ഞങ്ങൾ തയ്യാറെടുക്കണം. നമ്മൾ വിജയിക്കണം. അത് നമ്മളെ ആശ്രയിച്ചിരിക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്.